ഈ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് ഷവേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കുന്നത്. ക്ലാസ് 8 ഇംഗ്ലീഷിലെ ഫസ്റ്റ് ഷവേഴ്സ്. നളിനി ശർമ്മ നമുക്ക് വേണ്ടി എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കാം. എഴുതിയിട്ടുള്ള കവയത്രി നളിനി ശർമ്മയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചാപ്റ്ററിലേക്ക് പോകാം. എക്സാമിന് വളരെയധികം ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് പെട്ടെന്നൊരു ക്ലാസ് ഞാൻ അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഷവേഴ്സ്. As I returned from my workplace, cool drops kissed my parched face. ഞാൻ ജോലിസ്ഥലത്ത് നിന്ന് തിരിച്ച് വരികയായിരുന്നു, അല്ലെങ്കിൽ മടങ്ങി വരികയായിരുന്നു. മടങ്ങി വരിക, തിരിച്ചു വരികയായിരുന്നു. അപ്പോഴോ കൂൾ ഡ്രോപ്സ് കിസ്ഡ് മൈ പാസ്റ്റ് ഫേസ്. പാസ്റ്റ് ഫേസ് മീൻസ് എൻ്റെ വരണ്ട മുഖത്ത് തണുത്ത ഡ്രോപ്സ്, തുള്ളികൾ കിസ് ചെയ്തു, ചുംബിച്ചു. സൂൺ ദ ഫസ്റ്റ് ഷവേഴ്സ് കോട്ട് മീ അൺഅവേഴ്സ്. അൺഅവേഴ്സ് മീൻസ് അവിചാരിതമായി, പ്രതീക്ഷിക്കാതെ. ദ ഫസ്റ്റ് ഷവേഴ്സ്, ആ പുതുമഴ എൻ്റെ മേലേക്ക് വീണു. ആൻഡ് സോക്ഡ് മീ, എന്നെ നനഞ്ഞ് കുതിർത്തു. സൂതിങ് മൈ ഫ്രെയ്ഡ് നെർവ്സ്, അതെൻ്റെ ഫ്രെയ്ഡ് നെർവ്സ്, അസ്വസ്ഥമായ ഞരമ്പുകൾക്ക് സൂതിങ്, ഒരു ആശ്വാസമായിരുന്നു. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മഴ വന്ന് എന്നെ ഞാൻ നനഞ്ഞു കുതിർന്നു. അത് എൻ്റെ അസ്വസ്ഥമായ ഞരമ്പുകൾക്ക്, അത്രയും നേരം ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് എൻ്റെ അസ്വസ്ഥമായിരുന്ന ഞരമ്പുകൾക്ക് അതൊരു ആശ്വാസമായിരുന്നു. ദ വെരി ലൈൻസ് ഡിഡ് ഇറ്റ് പ്രോംപ്റ്റ്ലി റേസ് ഓഫ് ഡേ ലോങ് ഹീറ്റ് ആൻഡ് ഫാറ്റിക് ഫ്രം മൈ വിസേജ്. വിസേജ് മീൻസ് മുഖമാണ്, ഫാറ്റിക് ക്ഷീണം, ഹീറ്റ് ചൂടതൊക്കെ അറിയാം അല്ലേ. അങ്ങനെ ആ ദിവസം മുഴുവൻ നീണ്ടു നിന്ന ചൂടിൻ്റെയും തളർച്ചയുടെയും ഒക്കെ ചുളിവുകൾ എൻ്റെ മുഖത്തു നിന്ന് ആ മഴത്തുള്ളിയെന്ന് മാറ്റിയെടുത്തു. വേറി ലൈൻസ് എന്ന് പറഞ്ഞാൽ ചുളുങ്ങിയ വരകൾ. എൻ്റെ മുഖത്ത് ക്ഷീണത്തിൻ്റെയും ആ ജോലിയുടെയും ഒക്കെ ആ ചുളിവുകളൊക്കെ ഇതങ്ങ് മാറ്റി. തണുത്ത വെള്ളം വന്ന് വീണപ്പോൾ അതങ്ങ് മാറ്റി. വെറ്റ് ക്ലോത്ത്സ് ക്ലങ് ടു മൈ ബോഡി ലൈക്ക് ആൻ ഇൻഫാൻറ്റ്. ക്ലങ് മീൻസ് ഒട്ടുക. ഇൻഫാൻറ്റ്, കുഞ്ഞുങ്ങൾ. അമ്മയുടെ ശരീരത്തേക്ക് ഒരു കുഞ്ഞ് വന്നു. അടുത്ത ലൈനും കൂടെ നോക്കുമ്പോൾ അത് കറക്റ്റ് ആവും. വെറ്റ് ക്ലോത്ത്സ് ക്ലങ് ടു മൈ ബോഡി ലൈക്ക് ആൻ ഇൻഫാൻറ്റ് ടു ഇറ്റ്സ് മദേഴ്സ് ബോസം അൺസ്റ്റഡി മൈ ഗേറ്റ്. എന്താ പറഞ്ഞത്? ഒരു അമ്മയുടെ നെഞ്ചത്തേക്ക് ഒരു കുഞ്ഞ് ചേർന്നിരിക്കുന്നത് പോലെ ഈ വസ്ത്രങ്ങൾ നനഞ്ഞൊട്ടി എൻ്റെ ദേഹത്തേക്ക് ചേർന്നു. അങ്ങനെ എൻ്റെ നടത്തം എൻ്റെ കാൽവയ്പ്പുകൾ, നടത്തം ഇടറി. അൺസ്റ്റഡി മൈ ഗേറ്റ്, എൻ്റെ നടത്തം ഇടറി. ദ ഡസ്റ്റി ട്രീസ് സ്റ്റുഡ് ബാത്hed in an instant, dressed in washed green looked magnificent. അതിൽ നിന്ന് മരങ്ങളിലെ പൊടിയെല്ലാം ഈ മഴവെള്ളം വന്ന് കഴുകിക്കളഞ്ഞു. ആ കഴുകിയെടുത്ത പച്ച വസ്ത്രങ്ങൾ കൊണ്ട് മരങ്ങൾ അതിമനോഹരങ്ങളായിട്ട് കാണപ്പെട്ടു. മാഗ്നിഫിഷൻ എന്ന് പറഞ്ഞാൽ പ്രൗഢമായിട്ട് അല്ലെങ്കിൽ മനോഹരമായിട്ട് കാണപ്പെട്ടു. മരങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ പൊടിയെയൊക്കെ ഈ മഴ വന്ന് കുളിപ്പിച്ചങ്ങെടുത്തു. അതൊക്കെ വളരെ സുന്ദരമായിട്ട് മനോഹരമായിട്ട് കാണപ്പെട്ടു. ദ സെൻറ്റഡ് എർത്ത് റെസ്പ്ലെൻഡൻറ്റ് ഇൻ ഡാംപൻഡ് ഗ്ലോറി. ഡാംപൻഡ് മീൻസ് ശക്തി കുറയുക. റെസ്പ്ലെൻഡൻറ്റ് എന്ന് പറഞ്ഞാൽ ശോഭയുള്ള, ഐശ്വര്യമുള്ള. ഈ സെൻറ്റഡ് എർത്ത്, അതായത് സുഗന്ധമുള്ള. മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഈ സുഗന്ധമല്ലേ. അപ്പോൾ അങ്ങനെ ആ സുഗന്ധമുള്ള ആ ഒരു മണ്ണും ഒക്കെ ചേർന്ന് മൊത്തത്തിലൊരു ശോഭയുള്ള അല്ലെങ്കിൽ ഭംഗിയുള്ള ഒരു അന്തരീക്ഷമായിട്ട് മാറി. സക്ഡ് ഇൻ ഡസ്റ്റ് ഗിവിങ് റെസ്പെക്റ്റ് ടു ദ ട്രാവലേഴ്സ് വീറി. ആ പൊടിയെല്ലാം എന്ത് ചെയ്തു? മഴ ഭക്ഷണമാക്കി. അത് ട്രാവലേഴ്സിന് അല്ലെങ്കിൽ യാത്രക്കാർക്ക് വളരെയധികം ഉപകാരമായി. ടു താങ്ക് ദ റെയിൻ ഗോഡ് ഐ ലുക്ക്ഡ് അപ്പ് ഇൻ ദ സ്കൈ. മഴ ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടി ഞാൻ ആകാശത്തേക്ക് നോക്കി. മോർ ഡ്രോപ്സ് ഡ്രഞ്ച്ഡ് മീ ഓൺ ദ സ്ലൈ. അപ്പോഴോ എൻ്റെ മുഖത്തേക്ക് കൂടുതൽ മഴത്തുള്ളികൾ വീണെന്നെ നനച്ചു. മാർവെലിംഗ് അറ്റ് ദിസ് വണ്ടർഫുൾ ഗിഫ്റ്റ് ഓഫ് നേച്ചർ ഐ ഹറീഡ് ഹോം വെയ്ഡിങ് ത്രൂ ദ ഗർഗ്ലിംഗ് വാട്ടർ. പ്രകൃതിയുടെ വിസ്മയകരമായ സമ്മാനത്തെക്കുറിച്ച് ഓർത്ത് അത്ഭുതപ്പെട്ടുകൊണ്ട് ആ വെള്ളത്തിലൂടെ വളരെ ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് നടന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കവിതയുടെ ഒരു അർത്ഥം. ഇനി ജസ്റ്റ് അതിൻ്റെ മൊത്തത്തിൽ ഒന്നുകൂടെ ഞാൻ വായിക്കാൻ ശ്രദ്ധിച്ചോളൂ. As I returned from my workplace, cool drops kissed my parched face. Soon the first showers caught me unawares and soaked me, soothing my frayed nerves. The weary lines did it promptly erase of day-long heat and fatigue from my visage.
Wet clothes clung to my body like an infant to its mother's bosom, unsteady my gait. The dusty trees stood barked in an instant, dressed in wash. The green looked magnificent. The scented earth resplendent in dampened glory, sucked in dust, giving respite to the travelers weary. To thank the rain god, I looked up in the sky. More drops drenched me on the slide. Marveling at this wonderful gift of nature, I hurried home, wading through the gurgling water.